ഉള്ളൂന്ന് തോന്നുന്നു. ഇതിൽ 4 ഉണ്ട്. ആദ്യത്തെ 1, 2, 3, 4. ആദ്യത്തെ 4. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാഗതാ മह्यं ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാത്വികം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. നാനാശാസ്ത്രവിചാരണൈകനിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനെ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണപദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മളുടെ മോഡ്യൂൾ 5 കടക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ പേര് മാറ്റിയില്ല മാതാജി. ഓ സോറി ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ മോഡ്യൂൾ 5 ആദ്യം കാണുന്ന പുസ്തകം ഉപദേശാമൃതം. ഉപദേശാമൃതം ബുക്കില് എത്ര ശ്ലോകങ്ങളുണ്ട് മൊത്തം? 11 ശ്ലോകം അല്ലെ. വളരെ ചെറിയ ബുക്കാണ് കാണാനായിട്ട്. നമ്മൾ പഠിക്കുന്നതിൽ ഏറ്റവും ചെറിയ ബുക്കാണിത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട പുസ്തകം ആണ് ഉപദേശാമൃതം. ഇതിലെ ഓരോ ശ്ലോകവും പ്രധാനമാണ്. നമ്മൾ ഭക്തിയിൽ തുടക്കം തൊട്ട് ഭക്തിയുടെ ഏറ്റവും അവസാനം എത്തേണ്ട നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മളുടെ ലക്ഷ്യം ഭക്തിയിൽ നമ്മൾ ലക്ഷ്യത്തിലെത്തുക എന്ന് പറയുന്നത്. ഏതാണ് നമ്മളുടെ ലക്ഷ്യം? കൃഷ്ണപ്രേമം, പ്രേമഭക്തിയിലെത്തുക അല്ലെ. അപ്പൊ ശ്രദ്ധ മുതൽ പ്രേമം വരെ എത്തുന്ന ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ് ഉപദേശാമൃതം. അപ്പൊ ഇത് ആരാണ് എഴുതിയത് ഉപദേശാമൃതം? രൂപഗോസ്വാമിയാണ് അല്ലെ. അപ്പം ഭക്തിശാസ്ത്രയിൽ നമ്മൾ പഠിക്കുന്ന 2 പുസ്തകങ്ങൾ രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളതാണ്. ഭക്തിരസാമൃത സിന്ധു, പിന്നെ ഇതും ഉപദേശാമൃതവും രൂപഗോസ്വാമിയാണ് ഈ ഉപദേശാമൃതം നമുക്ക് തന്നിട്ടുള്ളത്. അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ശ്രീല പ്രഭുപാദർ അത് നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ള പേരിലാണ് ശ്രീല പ്രഭുപാദർ നമുക്ക് ഈ പുസ്തകം തന്നിരിക്കുന്നത്. അപ്പോ ശ്രദ്ധ മുതൽ പ്രേമം വരെയാണ്. നമ്മൾ തുടക്കം തൊട്ട് നമ്മളുടെ ഏറ്റവും പരമോന്നതയിൽ വരെ, ഭക്തിയിലെ പരമോന്നതയിൽ വരെ വരുന്ന തലങ്ങൾ നമുക്ക് ഈ പ്രാക്ടിക്കലായിട്ട് നമ്മൾ
എന്താണ് പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ വെറുതെ തിയറി പറയുകയല്ല, ശരിക്കും പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒരു ഗൗഡിയ വൈഷ്ണവ ഫിലോസഫി ഈ മൊത്തത്തില് ഈ ഒരു പുസ്തകത്തിലൂടെ നമുക്ക് തരികയാണ്. എന്താണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അപ്പൊ അതില് നമുക്ക് രൂപ ഗോസ്വാമിയുടെ പ്രാധാന്യം അല്ലെ, നമ്മളെ എന്താണ് പറയുക, രൂപാനുഗാസ് എന്നാണ് പറയുന്നത്. രൂപാനുഗ എന്ന് പറഞ്ഞാൽ ഗോസ്വാമിയുടെ ആ കാലടികളെ പിന്തുടരുന്നു. കാലിക ഗോസ്വാമിയുടെ പിന്തുടരുന്നു. കാൽപാദം പിന്തുടരുന്നവരാണ് അല്ലെ. അപ്പം രൂപ ഗോസ്വാമിയാണ് ശരിക്കും നമ്മുടെ ഈ ഒരു പരമ്പരയുടെ ആചാര്യൻ. 4 പരമ്പരയുണ്ടല്ലോ, ഏതൊക്കെയാണ്? ബു- സ്ത്രീ സമ്പ്രദായ, ഈ രുദ്ര സമ്പ്രദായം. സമ്പ്രദായ, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മമാധവ ഗൗഡിയ സമ്പ്രദായം. ബ്രഹ്മമാധവ ഗൗഡിയ സമ്പ്രദായം. അപ്പോ നമ്മള് നോക്കുമ്പോൾ ഓരോ സമ്പ്രദായത്തിനും ഓരോ ആചാര്യന്മാര് കാണും. നമ്മുടെ സമ്പ്രദായത്തിന് 2 വരുന്നുണ്ട് അല്ലെ, ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായം. അപ്പൊ ഗൗഡിയ സമ്പ്രദായത്തിലോട്ട് കയറുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ കൃഷ്ണപ്രേമ വ്രജഭക്തിയിലോട്ട് വരുന്നത്. ഗൗഡിയ സമ്പ്രദായത്തിൽ വരുമ്പോഴാണ്. മധ്വാചാര്യരുടെ കാലത്തിലെല്ലാം അവിടെ എല്ലാം വിഷ്ണു 4 കൈകളുള്ള ഭഗവാനെ ആരാധിക്കുന്ന സ്ഥലമായിരുന്നു. നമ്മളെ വ്രജത്തിലെ കൃഷ്ണനെ ആരാധിക്കുന്നത് മാധവേന്ദ്രപുരി തൊട്ടാണ് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് വരെയുള്ള ഇപ്പൊ നമ്മുടെ സമ്പ്രദായത്തിലുള്ള ആണ് നാരദ മഹർഷി. നാരദ മഹർഷി എപ്പോഴും എന്ത് നാമമാണ് ജപിക്കുക? നാരായണ. നാരായണ. നാരായണനെയാണ് അല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിലെ ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തനായിട്ടുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ആ ഐശ്വര്യ രൂപത്തിലുള്ള ഭഗവാന്റെ ആരാധനയാണ് വരിക. അപ്പൊ മധ്വാചാര്യർ ഉടുപ്പി കൃഷ്ണൻ എന്ന് പറയുമ്പോഴും ആ കൃഷ്ണൻ ഐശ്വര്യഭാവത്തിലുള്ള കൃഷ്ണനാണ്. പക്ഷേ വൃന്ദാവന കൃഷ്ണനെ ആരാധിക്കുന്നത് ആ ഒരു തലത്തിലേക്ക് വരുന്നത് നമ്മളുടെ ഗൗഡിയ പരമ്പരയ്ക്ക് തൊട്ടു മുമ്പായിട്ടാണ്. അതായത് ഗൗഡിയ പരമ്പര എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഗൗഡിയ പരമ്പര? ഗൗഡിയ എന്നുള്ള വാക്ക്, ആ പേരിന്റെ അർത്ഥം എന്താ? ഗൗഡിയ വൈഷ്ണവാസ് എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു ബന്ധപ്പെട്ട ശരിക്കും ഗൗഡിയ ബംഗാളി ഗൗഡദേശം എന്നായിരുന്നു പറയുന്നത്. ഈ ബംഗാള്, ബീഹാർ, ഒറീസ, ഇങ്ങനെ ബംഗ്ലാദേശ് ഇതെല്ലാം ചേർന്നത് ഗൗഡദേശം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഗൗഡദേശത്തിലുള്ള വൈഷ്ണവരെയാണ് ഗൗഡിയ വൈഷ്ണവ. അപ്പൊ നമ്മളുടെ പരമ്പരയിലുള്ള ആചാര്യന്മാര് കൂടുതലും ഗൗഡദേശത്തിലാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു അവതരിച്ചതുമെല്ലാം ഗൗഡദേശത്തിലാണ്. അതുകൊണ്ടാണ് ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മളില് എത്ര ഭാഗ്യമുള്ളവരാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം വരുന്നത് ബ്രഹ്മാവിന്റെ ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ വരൂ അല്ലെ. അല്ലാത്തപ്പോഴൊക്കെ ബ്രഹ്മമധ്വ സമ്പ്രദായമേ ഉള്ളൂ. ബ്രഹ്മമധ്വ ഗൗഡിയ, അതായത് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നത് ബ്രഹ്മാവിന്റെ ദിവസത്തിൽ ഒരിക്കൽ അല്ലെ. ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്ന ആ സമയത്താണ്. കൃഷ്ണൻ അവതാരിയായിട്ട് സ്വയം ഭഗവാൻ തന്നെ വരുന്നത് ബ്രഹ്മാവിന്റെ ദിവസത്തിൽ ഒരിക്കലാണ്. അപ്പോഴാണ് ചൈതന്യ മഹാപ്രഭു വരുന്നത്. അങ്ങനെയാണ് ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം വരുന്നത്. അവിടെയാണ് വ്രജഭക്തി നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ വ്രജഭക്തി ആ വ്രജഭക്തി തരുന്ന ഗൗഡിയ സമ്പ്രദായത്തിലെ ആചാര്യനാണ് രൂപ ഗോസ്വാമി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാല് ഈ ഒരു സമ്പ്രദായം ഈ സമ്പ്രദായത്തില് നമുക്ക് ആചാര്യന്മാരുടെ കാൽപാദം പിന്തുടരുക എന്ന് പറയുന്നത് അത് അത്ര എളുപ്പമല്ല. ആചാര്യന്മാരുടെ കാൽപാദം അത് നമ്മളുടെ മനോഭാവം അനുസരിച്ച് അത് ഇനി നമ്മൾ പറയും, അപ്പം മനസ്സിലാക്കാം. ഇപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് കൂടുതൽ നമുക്ക് ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ രൂപഗോസ്വാമിയുടെ ഇവിടെ ശ്ലോകം എന്താണ് പറയുന്നത്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ. ഭഗവാൻ ശ്രീ ചൈതന്യയുടെ ആഗ്രഹം നിറവേറ്റാനുള്ള ദൗത്യം ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സ്ഥാപിച്ച ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. തന്റെ താമരയുടെ ചുവട്ടിൽ അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ എപ്പോഴാണ് എനിക്ക് അഭയം നൽകുക. അപ്പൊ രൂപ ഗോസ്വാമിയെ ചിലരുണ്ട്
ചില വ്യക്തികൾ ചൈതന്യ മഹാപ്രഭുവിനെ അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ രൂപഗോസ്വാമിയുടെ ഫോളോ ചെയ്യണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ കൃഷ്ണപ്രേമത്തിലെത്താൻ, വ്രജഭക്തിയിലെത്താൻ സാധിക്കില്ല. നമ്മൾ രൂപഗോസ്വാമി, കാരണം ചൈതന്യ മഹാപ്രഭു ആ ജ്ഞാനം മൊത്തവും തൻ്റെ ശക്തി രൂപഗോസ്വാമിയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് എങ്ങനെയാണോ ജ്ഞാനം കൊടുത്തത്, ബ്രഹ്മാവിന് ജ്ഞാനം ഉപദേശിച്ചു, തൻ്റെ ഹൃദയത്തിലും ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു അല്ലെ ബ്രഹ്മാവിന്. കൃഷ്ണൻ ബ്രഹ്മാവിന്, അങ്ങനെയാണ് ബ്രഹ്മാവ് പിന്നെ സൃഷ്ടിയൊക്കെ നടത്തുന്നത്. അതുപോലെ ചൈതന്യ മഹാപ്രഭു ഈ ഇത്രയും കോൺഫിഡൻഷ്യൽ ആണ്. ഈ വ്രജത്തിലുള്ള ലീലകൾ എന്ന് പറയുന്നത് അത്ര എല്ലാവർക്കും കിട്ടുന്ന ഒരെണ്ണമല്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അത്രയും രഹസ്യകരമായിട്ടുള്ള ലീലകൾ, അത് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് ഉള്ള ആ ശക്തി ചൈതന്യ മഹാപ്രഭു ആർക്കാണ് കൊടുത്തത്? രൂപഗോസ്വാമിക്കാണ് കൊടുത്തത്. അത് അടുത്ത ശ്ലോകത്തില്, ചൈതന്യ ചരിതാമൃതത്തിലെ ചില ശ്ലോകങ്ങളിൽ അത് പറയും. വൃന്ദാവനേയ രാസകേലി വർത്തത കാലേന ലുപ്താ നിജശക്തി ഉക്താ സായീചാര്യരൂപേ വ്യതനോത് പുനഃ സാ പ്രഭുർവിദൗ പ്രാഗിവ ലോകസാനിം. ഭഗവാൻ കൃഷ്ണൻ ഭഗവാന്റെ വൃന്ദാവന വിനോദങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഉത്സുകനായ ഭഗവാൻ രൂപഗോസ്വാമിയുടെ ഹൃദയത്തെ ആത്മീയ ശക്തിയായി വിശേഷിപ്പിച്ചു. അപ്പൊ രൂപഗോസ്വാമിയുടെ ഹൃദയത്തിലാണ് ഭഗവാന്റെ വൃന്ദാവന വിനോദങ്ങളെ എല്ലാം പറഞ്ഞു കൊടുത്തത് അല്ലെ, ആ ഹൃദയത്തിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ശക്തിയാൽ ഏതാണ്ട് ഓർമ്മ നഷ്ടപ്പെട്ട വൃന്ദാവന പ്രവർത്തനങ്ങളിലെ കൃഷ്ണന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രീല രൂപഗോസ്വാമിക്ക് കഴിഞ്ഞു. അങ്ങനെ അവൻ ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചു. അപ്പൊ രൂപഗോസ്വാമി ഇതുപോലെ നിർദ്ദേശങ്ങൾ എഴുതി മറ്റുള്ളവരിൽ എത്താൻ, പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് നമുക്ക് ആ വ്രജഭക്തിയിൽ എത്തേണ്ടത്, ഇതെല്ലാം രൂപഗോസ്വാമി സ്ക്രിപ്റ്റേഴ്സ് ആയിട്ട് എഴുതി, ശാസ്ത്രം എഴുതാൻ പറഞ്ഞു അല്ലെ, ഭക്തിശാസ്ത്രം എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഭക്തിശാസ്ത്രം ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം എഴുതി. ആ ശാസ്ത്രം എഴുതിയത് എങ്ങനെയാണ്? ഈ വ്രജഭക്തിയിൽ വരാൻ താല്പര്യമുള്ള ജീവാത്മാക്കൾക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഇതിലേക്ക് വരാം, അതെല്ലാം അദ്ദേഹത്തിന് ആ ശക്തി എവിടുന്നാ കിട്ടിയത്? ഇതൊക്കെ എഴുതാനുള്ള ശക്തി ചൈതന്യ മഹാപ്രഭു അത് അത് കൊടുത്തിരിക്കുന്നത് രൂപഗോസ്വാമിക്കാണ്. രൂപഗോസ്വാമിക്ക് അത്രയും പ്രാധാന്യം പറയുന്നുണ്ട്. ഇപ്പൊ ചൈതന്യ ചരിതാമൃതം 19 മധ്യലീല 19.1 വരുന്ന ശ്ലോകമാണ്. അടുത്തൊരു ശ്ലോകമുണ്ട്. ശ്രീരൂപഹൃദയേ പ്രഭു ശക്തി സഞ്ചാരീല സർവതത്വ നിരൂപാനെ പ്രാവീണ കരീല. രൂപഗോസ്വാമിയുടെ ഹൃദയത്തിൽ പ്രവേശിച്ചുകൊണ്ട് എല്ലാ സത്യങ്ങളുടെയും നിഗമനങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ശക്തനാക്കി. നമ്മള് ശക്തി ആവേശം എന്ന് പറയില്ലേ, അപ്പൊ ഭഗവാൻ ആ ശക്തി എംപവർ ചെയ്തിരിക്കുകയാണ് രൂപഗോസ്വാമിയെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ പരിചയസമ്പന്നനായ ഒരു ഭക്തനാക്കി. അദ്ദേഹത്തെ തീരുമാനങ്ങൾ ശിഷ്യപരമ്പരയുടെ വിധികളുമായി ശരിയായി യോജിക്കുന്നു. അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് ശ്രീ രൂപഗോസ്വാമിയെ വ്യക്തിപരമായി ശാക്തീകരിച്ചത്. വ്യക്തിപരമായി രൂപഗോസ്വാമിയെ ശാക്തീകരിച്ചത് കൊണ്ട് രൂപഗോസ്വാമി നമുക്ക് ഈ ഭക്തിശാസ്ത്രങ്ങൾ തന്നു. ആ ഭക്തിശാസ്ത്രങ്ങൾ എന്താണോ രൂപഗോസ്വാമി നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്, അത് ഫോളോ ചെയ്താൽ നമുക്ക് ഏത് ഭക്തി കിട്ടും? ഏത് ഭക്തിയിലെത്താം? വ്രജഭക്തി. അതാണ് ആ വ്രജഭക്തി, വ്രജത്തിലെ വിനോദങ്ങൾ, അതാണ് പ്രധാനം. ഭക്തി എന്ന് പറയുമ്പോൾ പല തരത്തില് ഭക്തി വരും. അതില് ഓരോ ജീവാത്മാവിനും ഓരോ സ്വരൂപമായിരിക്കും. ചിലര് വൈകുണ്ഠത്തിലെ സ്വരൂപമായിരിക്കും, ചിലര് ദ്വാരകയിലെ സ്വരൂപമായിരിക്കും, ചിലര് അയോധ്യയിലെ ശ്രീരാമ ഭക്തരായിരിക്കും. അപ്പൊ അവരവരുടെ വാസന അനുസരിച്ച്, സ്വരൂപം അനുസരിച്ച് അവർ അതിലേക്കായിരിക്കും അട്രാക്റ്റ് ആകുക. അപ്പം ഇവിടെ രൂപഗോസ്വാമി ഏത് സ്വരൂപത്തിൽ എത്തിക്കാനാണ്? നമ്മുടെ വ്രജഭക്തി, വ്രജത്തിലുള്ള നമ്മളെ സ്വരൂപത്തിൽ എത്തിക്കാനാണ് രൂപഗോസ്വാമി ഈ ശാസ്ത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. ഇനി ഇവിടെ അടുത്ത ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലുള്ള മറ്റൊരു ശ്ലോകത്തിൽ പറയുന്നു: തീർച്ചയായും സ്വരൂപ ദാമോദരന്റെ പ്രിയ സുഹൃത്തായ ശ്രീല രൂപഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ
മായ പകർപ്പായിരുന്നു. അദ്ദേഹം ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉന്മേഷദായകമായ സ്നേഹത്തിന്റെ മൂർത്തീഭാവമായതിനാൽ രൂപഗോസ്വാമി സ്വാഭാവികമായും വളരെ സുന്ദരനായിരുന്നു. ഭഗവാൻ പറഞ്ഞ തത്വങ്ങൾ അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം പിന്തുടർന്നു. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ ശരിയായി വിശദീകരിക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അതീന്ദ്രിയ സാഹിത്യങ്ങൾ രചിച്ചുകൊണ്ട് സേവനമനുഷ്ഠിക്കുന്നതിനായി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ശ്രീല രൂപ ഗോസ്വാമിയിലേക്ക് വ്യാപിപ്പിച്ചു. അപ്പോ ആം, ഇത് ഇതാണ് ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറയുന്നതാണ്. അപ്പൊ എത്ര പ്രധാനമാണ് നമ്മളുടെ ആചാര്യൻ. അപ്പൊ നമ്മളുടെ ഗൗഡീയ സമ്പ്രദായത്തിലെ ആചാര്യൻ ആരാന്ന് ചോദിച്ചാൽ നമ്മളുടെ സമ്പ്രദായ ആചാര്യൻ രൂപ ഗോസ്വാമിയാണ്. ഇവിടെ മറ്റൊരു ലീല പറയുന്നുണ്ട്. അതായത് മറ്റ് ആചാര്യന്മാർ, ഈ 4 ആചാര്യന്മാരുണ്ടല്ലോ, മധ്വാചാര്യർ, രാമാനുജാചാര്യർ, നിംബാക്കാർച്ചാര്യർ, വിഷ്ണുസ്വാമി. അപ്പൊ ഈ 4 സമ്പ്രദായത്തിന് 4 ആചാര്യന്മാരുണ്ട്. അപ്പൊ ഈ 4 ആചാര്യന്മാർക്കും ഓരോ ആചാര്യന്മാർക്കും അവരവർക്ക്, അതായത് ഓരോ സമ്പ്രദായത്തിലുള്ളവർ ഓരോ മൂഡായിരിക്കും. ആ മൂഡിൽ എത്താനുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിൽ ഞാനൊരു ലെക്ചറിൽ കേട്ടതാണ്. അതായത് ഈ 4 ആചാര്യന്മാരും ഇത് പ്രചരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് പല ഡാമുകൾ സന്ദർശിക്കും. ആ സമയത്ത് ഇവര് നമ്മുടെ നവദ്വീപ് ധാമിലെത്തും. നവദ്വീപ് ധാമില് അന്ന് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടില്ല. ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുമ്പും ആ ധാം അവിടെ തന്നെ ഉണ്ട്. ആ ധാം പ്രശസ്തിയായത് ചൈതന്യ മഹാപ്രഭു അവതരിച്ചതിന് ശേഷമാണ്. അപ്പൊ അതിനു മുമ്പും ഇവര് ഈ ധാമുകൾ സന്ദർശിക്കും. അപ്പൊ ആ ധാമിലെത്തുമ്പോ ചൈതന്യ മഹാപ്രഭു അവർക്ക് അവരിൽ പ്രത്യക്ഷരായിട്ട് അവർക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പൊ ഓരോ ആചാര്യന്മാർക്കും 2 നിർദ്ദേശങ്ങൾ വെച്ചാണ്, രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവരെ പ്രീച്ച് ചെയ്യുന്നത്. 2 പ്രധാന കാര്യങ്ങളെ ഫോക്കസ് ചെയ്തായിരിക്കും പറഞ്ഞു കൊടുക്കുക. 4 പേർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള 2 വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം മധ്വാചാര്യരുടെ അടുത്ത് 2 നിർദ്ദേശങ്ങൾ, രാമാനുജാചാര്യർക്ക് വേറെ 2 നിർദ്ദേശങ്ങൾ, നിംബാർക്കാചാര്യർക്കും വിഷ്ണുസ്വാമികൾക്കും, അങ്ങനെ ഓരോരുത്തർക്ക് 2 നിർദ്ദേശങ്ങൾ വെച്ച് കൊടുത്തു. അപ്പൊ ഈ 2 നിർദ്ദേശപ്രകാരമാണ് അവര് ഈ പ്രീച്ചിങ് ചെയ്യുന്നത്. പിന്നീട് ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചതിന് ശേഷം ആരാണ് ഇപ്പൊ ഗൗഡീയ സമ്പ്രദായം തുടങ്ങി. ഗൗഡീയ സമ്പ്രദായം വന്നപ്പോ, അവിടുത്തെ ആചാര്യന്മാര് വന്നപ്പോ ചൈതന്യ മഹാപ്രഭു രൂപ ഗോസ്വാമിയാണ് നമ്മളുടെ ആചാര്യൻ, അല്ലെ? അപ്പൊ ആ ആചാര്യന് ഈ 4 കമ്പൈൻ എല്ലാം 4 × 2 8 എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് 8 കാര്യങ്ങൾ ഫോക്കസ് ചെയ്താണ് അദ്ദേഹം രൂപ ഗോസ്വാമിക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പൊ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം എന്ന് പറയുമ്പോൾ എല്ലാ സമ്പ്രദായത്തിലുള്ളതും ഇവിടെ പറയുന്നുണ്ട്. എല്ലാ സമ്പ്രദായത്തിന്റെയും കമ്പൈൻ ചെയ്തതാണ് ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം. അപ്പൊ എല്ലാ ടീച്ചിങ്സും, കംപ്ലീറ്റ് ടീച്ചിങ്സും ഗൗഡീയ സമ്പ്രദായത്തിലുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് 2 വെച്ചേ ഉള്ളൂ, കംപ്ലീറ്റ് ഇല്ല. പക്ഷെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാത്തിൻ്റെയും കമ്പൈൻ ചെയ്തു വരുന്ന മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പൊ അത്രയും പ്രധാനമാണ് ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. മധ്വാചാര്യരുടെ സമ്പ്രദായത്തിൽ നിന്ന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് ഗൗഡീയ സമ്പ്രദായം വരുന്നത്. അപ്പൊ ഇവിടുത്തെ ടീച്ചിങ്സും അവിടുത്തെ മൂഡും ഒക്കെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് ഗൗഡീയ സമ്പ്രദായത്തിൽ വരുമ്പോൾ. അപ്പൊ ഇവിടെ വ്രജഭക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെ? വ്രജത്തിലെ കൃഷ്ണനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ശ്രീ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അവിടെ ഏത് ലെവലിലാണ് വരിക? ശ്രീ സമ്പ്രദായം ഐശ്വര്യഭാവം. അതായത് വൈകുണ്ഠത്തിലെ നാരായണനെയാണ് ഉപാസിക്കുന്നത്. അതിന്റെ അപ്പുറം അവര് നാരായണനാണ് അവർക്ക് പ്രധാനം. കൃഷ്ണനേക്കാളും പ്രാധാന്യം നാരായണനാണ് കൊടുക്കുക. വിഷ്ണുവിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. അതാണ് ശ്രീസംഭ. അപ്പൊ ഓരോരുത്തരും ഓരോ മൂഡിലാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം എന്ന് പറയുമ്പോൾ കൃഷ്ണനാണ്. കൃഷ്ണൻ ഏത് കൃഷ്ണൻ? വൃന്ദാവന കൃഷ്ണനിലാണ്, അല്ലെ? കാരണം രൂപ ഗോസ്വാമി എന്ന് പറയുന്നത് ആരാണ്? രൂപമഞ്ജരി. രൂപമഞ്ജരിയാണ് രൂപ ഗോസ്വാമി.
അപ്പൊ ആ രൂപമഞ്ജരി ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരുമ്പോ അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ട് വരുന്നവരെല്ലാം ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വന്നവരാണ് അല്ലെ. അപ്പൊ അതൊരു രൂപമഞ്ജരിയാണ്. ഇപ്പൊ 4 നിർദ്ദേശങ്ങൾ എന്താണ് ചൈതന്യ മഹാപ്രഭു കൊടുത്തിട്ടുള്ളത്? 4 നിർദ്ദേശങ്ങള് ഗോസ്വാമിമാർക്ക് കൊടുത്തില്ലേ? ഏതൊക്കെയാണ്? ഒന്ന് ആ. സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നതാണോ മാതാജി? ലീലകൾ നടന്ന സ്ഥലങ്ങൾ. ആ ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറഞ്ഞു അല്ലെ. പിന്നീട് അപ്പൊ പുസ്തകങ്ങൾ അതെങ്ങനെയാണെന്നറിയോ? ഇത് എങ്ങനെയാണ് ആ, ഗോസ്വാമിമാർ ഈ ലീലകൾ നടന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക? സാധാരണ നമ്മൾ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോ ഒരു വലിയ മാപ്പും കോമ്പസും ഒക്കെ എടുത്ത് വെച്ച് ഇന്ന ഡയറക്ഷൻ ഇങ്ങനെയൊക്കെ പോവല്ലേ. പക്ഷേ ഗോസ്വാമിമാർ അങ്ങനെയല്ല കണ്ടുപിടിച്ചത്. എങ്ങനെയായിരിക്കാം? ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. ഗോസ്വാമിമാരെന്ന് പറയുമ്പോ ഭഗവാൻ മനസ്സിൽ കാണിച്ചു കൊടുക്കുന്നുണ്ടാവും മാതാജി. അവര് മഞ്ജരിമാരല്ലേ, ആ. അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും, ആ ശക്തി അതെ. കൊടുക്കുന്നുണ്ടായിരിക്കും. അത് ആ മെഡിറ്റേറ്റ് ചെയ്താണ് അവര്. കാരണം ഭഗവാൻ വൃന്ദാവനം എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ ഇവര് ഓരോ ദിവസവും ഓരോ രാത്രിയും ഓരോ സ്ഥലത്ത് പോയി ഇരുന്നിട്ട് അവിടെ നിന്ന് തപശ്ചര്യ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാനെ ധ്യാനിക്കും. ഈ സ്ഥലത്ത് അങ്ങ് ഏത് ലീലയാണ് ചെയ്തത് എന്ന് ധ്യാനിക്കും. അങ്ങനെ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ അവർക്ക് അത് റിവീൽ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും യാത്ര ചെയ്ത് ആ തപസ് ചെയ്ത് കിട്ടിയതാണ്. അപ്പൊ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് എന്താണ് ഹാർഡ് വർക്ക് ആണല്ലേ ചെയ്യുന്നത്. അങ്ങനെ ആണ് നമ്മളിപ്പോ കാണുന്ന നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോ ഇവിടെ ഭഗവാൻ ഈ ലീല നടന്നു ഇവിടെ നടന്നു എന്നൊക്കെ നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറയുന്നത് അന്ന് ഗോസ്വാമിമാര് ചെയ്തിട്ടുള്ള ആ തപശ്ചര്യയുടെ ഫലമായിട്ടാണ് ഇന്ന് ആ സ്ഥലങ്ങളൊക്കെ തിരിച്ചു കിട്ടിയത്. അതാണ് അപ്പൊ ആദ്യത്തെ നിർദ്ദേശം, ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച്. പിന്നെ രണ്ടാമത്തെ എന്താ? പുസ്തകങ്ങളല്ലേ? ആ ഭക്തിശാസ്ത്രങ്ങൾ എഴുതാൻ പറഞ്ഞു അല്ലെ. അതിനു മുമ്പുണ്ട് ഈ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ എന്ത് ചെയ്യണം? ക്ഷേത്രങ്ങൾ ആ നിർമ്മിക്കണം. ക്ഷേത്രങ്ങൾ, ഭഗവാന്റെ ക്ഷേത്രങ്ങള് പണിയാനായിട്ട് പറയും അല്ലെ. അങ്ങനെ രാധാ ഗോവിന്ദ ഉണ്ട്, രാധാ മദൻ മോഹൻ, രാധാ ശ്യാം സുന്ദർ. ഇപ്പൊ രൂപഗോസ്വാമിയുടെ ഉപാസിക്കുന്ന ആരെയായിരുന്നു? രൂപഗോസ്വാമിയുടെ വിഗ്രഹം എന്ന് പറയുന്നത് രാധാ ഗോവിന്ദാണ്. രൂപഗോസ്വാമി ആരാധിച്ചുകൊണ്ടിരുന്ന രാധാ ഗോവിന്ദ വിഗ്രഹത്തെയാണ്. പിന്നെ രൂപഗോസ്വാമി ഒരു വിഗ്രഹം തന്നിയെ കൊത്തിയെടുത്തു. അതായതാണെന്നറിയോ? ജീവഗോസ്വാമിക്ക് കൊടുത്തതാണ്. തനിയെ കൊത്തിയെടുത്ത് ജീവഗോസ്വാമിക്ക് കൊടുത്ത ഒരു വിഗ്രഹം. അതാണ് രാധാ ദാമോദർ. രാധാ ദാമോദർ രൂപഗോസ്വാമി സ്വന്തം കൈകൊണ്ട് കൊത്തിയെടുത്ത വിഗ്രഹമാണ്. അത് ജീവഗോസ്വാമിക്ക് കൊടുത്തതാണ്. അപ്പോ വിഗ്രഹങ്ങള് ക്ഷേത്രങ്ങൾ പണിഞ്ഞ് ആരാധിക്കാനായിട്ട് പറഞ്ഞു, രണ്ടാമത്തെ നിർദ്ദേശം. മൂന്നാമത്തെ നിർദ്ദേശം ഭക്തിശാസ്ത്രങ്ങൾ രചിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, ഇങ്ങനെ കുറെ പിന്നെന്താ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. വിദഗ്ധ മാധവ, അങ്ങനെ ഒരുപാട് ഭക്തിശാസ്ത്രങ്ങള് രൂപഗോസ്വാമി നമുക്ക് എഴുതി, ഗോസ്വാമിമാര് രചിച്ചു. പിന്നെ നാലാമത് കൊടുത്ത നിർദ്ദേശം എല്ലാരിലും ഭക്തിയോഗ എത്തിക്കുക, പ്രീച്ച് ചെയ്യുക അല്ലെ. ഇത് എഴുതിയാൽ മാത്രം പോരാ, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുക, പ്രീച്ച് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് രൂപ അനുഗ എന്ന വാക്കിന്റെ അർത്ഥം രൂപ ശ്രീല രൂപ ഗോസ്വാമി, അനുഗ എന്ന് പറഞ്ഞാൽ അനുയായി, രൂപാനുഗ എന്ന് പറഞ്ഞാൽ ശ്രീല രൂപ ഗോസ്വാമിയുടെ അനുയായി. ഞങ്ങളെ രൂപാനുഗ എന്ന് വിളിക്കുന്നു. അനുഗ എന്നാൽ പിന്തുടരുക എന്നാണ്. രൂപഗോസ്വാമിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു പോകുന്നു. അതിനാൽ രൂപഗോസ്വാമി തന്റെ മുൻഗാമിയായ ചൈതന്യ മഹാപ്രഭുവിനെ പിന്തുടരുന്നതിനാൽ നാം നമ്മുടെ മുൻഗാമിയെ പിന്തുടരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വിജയിക്കും. ഭക്തിരസാമൃത സിന്ധു ശ്രീല പ്രഭുപാദരുടെ ഒരു ലെക്ചറിൽ ഭാഗമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തയേ ദീനതാരിണേ രൂപാനുഗ വിരുദ്ധാപ സിദ്ധാന്ത ദ്വന്ദ്വഹാരിണേ. ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി രൂപാനുഗനായതിനാൽ പ്രഭുപാദർ അദ്ദേഹത്തെ പിന്തുടരുന്നു. ഇപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ പിന്തുടരുന്നു രൂപഗോസ്വാമി, രൂപഗോസ്വാമിയെ പിന്തുടരുന്നു
ബാക്കിയുള്ള ആചാര്യന്മാർ. അപ്പൊ നമ്മുടെ പ്രഭുപാദറും അദ്ദേഹത്തിന്റെ ഗുരു രൂപ ഗോസ്വാമിയുടെ പിൻഗാമി ആയതുകൊണ്ട് ശ്രീല പ്രഭുപാദരും രൂപ ഗോസ്വാമിയെ പിന്തുടരുന്നു. അപ്പൊ നമ്മളും എന്താണ് പിന്തുടരേണ്ടത്? നമ്മളും രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളെ പിന്തുടരുന്നു, അല്ലെ? അപ്പൊ നമ്മുടെ ആചാര്യ പരമ്പര, നമ്മുടെ ആചാര്യനാണ് രൂപ ഗോസ്വാമി, ഗൗഡീയ വൈഷ്ണവ ആചാര്യൻ. അതിനാൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം ശ്രീല രൂപ ഗോസ്വാമിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ശ്രീല പ്രഭുപാദർ കൃഷ്ണാവബോധ പ്രസ്ഥാനം സ്ഥാപിച്ചത് തന്നെ രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളെ അതിനനുയോജ്യമായിട്ടുള്ള രീതിയിലാണ്. അതാണ് രൂപ ഗോസ്വാമിയുടെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത് എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഒരു കാര്യം, എങ്ങനെയാണ് ഈ പുസ്തകം വന്നത്? ഈ കഥ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. രൂപ ഗോസ്വാമി ഈ ഒരു നിർദ്ദേശം എഴുതാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഉപദേശാമൃതം. ജീവഗോസ്വാമിക്ക് വേണ്ടിയിട്ട്. ആ, എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? മറ്റേ ഭക്തിരസാമൃത സിന്ധു എഴുതുന്ന സമയത്ത് ജീവഗോസ്വാമി അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയാണ്. അതുകൊണ്ടല്ല, അതുകൊണ്ട് അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല മാതാജി. വേറൊരു ലീലയാണ് പറയുന്നത്. അതായത് ഒരു രൂപനാരായണൻ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പണ്ഡിതൻ എല്ലായിടത്തും ദിഗ്വിജയൻ എന്നാണ് പറയുന്നത്, എല്ലായിടത്തും പോയി എല്ലാ പണ്ഡിതരെയും തോൽപ്പിച്ച് അവസാനം അദ്ദേഹം വൃന്ദാവനത്തെ തോൽപ്പിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? ഒരു സർട്ടിഫിക്കറ്റ്, ഞാൻ ജയിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് വാങ്ങിക്കും. തോറ്റവരുടെ കയ്യിൽ നിന്ന് ഓക്കെ ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിക്കും. അപ്പൊ ആ സർട്ടിഫിക്കറ്റും കൊണ്ട് വളരെ അഹങ്കരിച്ച് എന്നെ വെല്ലാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം എല്ലായിടത്തും യാത്ര ചെയ്തു. എല്ലാരെയും തോൽപ്പിച്ച് അദ്ദേഹം വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ അവിടെ രൂപ ഗോസ്വാമി ഉണ്ട്, സനാതന ഗോസ്വാമി ഉണ്ട്, ജീവ ഗോസ്വാമി ഉണ്ട്, അല്ലേ? അപ്പൊ ആദ്യം അദ്ദേഹം രൂപ ഗോസ്വാമിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറയും, ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കണ്ടോ, ഞാൻ എല്ലാരെയും അതായത് വാക്തർക്കം ചെയ്ത് ഞാനാണ് ഏറ്റവും വലിയ പണ്ഡിതൻ. അപ്പൊ രൂപ ഗോസ്വാമി വിചാരിച്ചു ഈ ഒരു വ്യക്തിയുമായിട്ട് വാക്തർക്കം ചെയ്ത് എനിക്ക് വേറെ വെറുതെ സമയം കളയുന്ന എന്തിനാന്ന് ചിന്തിച്ച് അദ്ദേഹം പറയും, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നിങ്ങൾ ജയിക്കൂന്നല്ലേ? അത് വാക്തർക്കത്തിലൂടെ ജയിച്ചാവണമെന്നില്ലല്ലോ, ഞാനങ്ങ് സമ്മതിച്ചു തന്നാ പോരെ, ഞാൻ തോറ്റു എന്ന്. അപ്പൊ രൂപ ഗോസ്വാമി പറയും, ഞാൻ തോറ്റു, നിങ്ങൾ വലിയ പണ്ഡിതനാണ്, എവിടാണ് ഒപ്പിടേണ്ടത്, ഞാൻ ഒപ്പിട്ട് തരാം. അപ്പൊ രൂപ ഗോസ്വാമി ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ രൂപ ഗോസ്വാമി എന്താ അങ്ങനെ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന് ഏറ്റവും വിലപ്പെട്ട സമയം, ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുന്നതിന്റെ ഇടയിൽ ഇവിടെ ഒരാൾ വന്ന് അവിടെ വാഗ്ദർക്കം ചെയ്ത് ഞാൻ വലിയവനാണെന്ന് കാണിക്കുന്ന അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇദ്ദേഹം വിചാരിച്ചു, രൂപ ഗോസ്വാമിയെ ഞാൻ തോൽപ്പിച്ചു, നീ വീണ്ടും സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെല്ലും. സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോഴും അദ്ദേഹം ഇതേപോലെ തന്നെ വാക്തർക്കത്തിനൊന്നും വരുന്നില്ല, ഡിബേറ്റ് ഒന്നും ചെയ്യണില്ല, ഞാൻ തന്നെ ഒപ്പിട്ട് തരാം. അങ്ങനെ അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കും. അത് കഴിയുമ്പോഴാണ് ജീവ ഗോസ്വാമിയുടെ ഇദ്ദേഹത്തിന് അപ്പൊ അഹങ്കാരം കൂടി, എന്നെ വെല്ലാൻ ആരുമില്ല, ഏറ്റവും പണ്ഡിതരായിട്ടുള്ള രൂപ ഗോസ്വാമി സനാതന ഗോസ്വാമിയും രണ്ടുപേരും തോറ്റു. അപ്പൊ ഇത് അറിഞ്ഞ് ജീവ ഗോസ്വാമിക്ക് സങ്കടമായി. കാരണം എന്തായാലും അവര് വാക്തർക്കത്തിലല്ല തോറ്റത്, വെറുതെ എഴുതി കൊടുത്തതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ പണ്ഡിതന്റെ അഹങ്കാരവും കൂടി നിൽക്കുന്നത് കണ്ടപ്പോ ജീവ ഗോസ്വാമി പറയും, നിങ്ങൾ ഇത് ശരിക്കും ജയിച്ചതല്ലല്ലോ, അവരൊഴിഞ്ഞു മറിയോണ്ടല്ലേ, ഞാൻ നിങ്ങളുമായിട്ട് വാഗ്വാദത്തിന് വരാം. അങ്ങനെ അവിടെ ഡിബേറ്റ് നടന്നു. ആരായിരിക്കും സ്വാഭാവികമായിട്ട് ജയിക്കുക? ജീവ ഗോസ്വാമി ജയിച്ചു. ജീവ ഗോസ്വാമി ജയിച്ചിട്ട് ജീവ ഗോസ്വാമി ആ പേപ്പർ വലിച്ചു കീറിക്കളയും. എപ്പോഴും ഒരു പേപ്പറിൽ സൈൻ വാങ്ങിച്ച് ഞാനാണ് പണ്ഡിതൻ എന്ന് പറഞ്ഞ് നടക്കുമല്ലോ, അത് വലിച്ചു കീറിക്കളയും. അപ്പൊ അദ്ദേഹം തന്റെ തോൽവി സമ്മതിച്ച് അദ്ദേഹം പോകും. പക്ഷേ രൂപ ഗോസ്വാമി ഇത് അറിഞ്ഞപ്പോ രൂപ ഗോസ്വാമിക്ക് ശരിക്കും ദേഷ്യം വരും. രൂപ ഗോസ്വാമി വഴക്ക് പറയാണ് ചെയ്തത്, നീ എന്തിനാണ് ഒരു സാധാരണ ഒരു പണ്ഡിതന്റെ പുറകെ പോയി നിന്റെ സമയം കളഞ്ഞത്? നിനക്ക് അത്രയും വിനയമില്ല, വിനയത്തോട് കൂടിയല്ലേ നിൽക്കണ്ട. വ്രജഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും വിനയത്തോടെ നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കണം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിൽക്കാനുള്ള. നിനക്ക് നിന്റെ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിനക്ക് വൃന്ദാവനത്തിൽ നിൽക്കാൻ ഒരു യോഗ്യതയില്ല, വൃന്ദാവനത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയും. അങ്ങനെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്, ജീവ ഗോസ്വാമിയെ വൃന്ദാവനത്തിൽ നിന്ന് പറഞ്ഞുവിടും.
അപ്പൊ ജീവഗോസ്വാമി അവിടുന്ന് വിട്ട് കാമ്യവനത്തിൽ പോയി. അദ്ദേഹം ഒരുപാട് ആ, ആ, കഷ്ടപ്പെട്ടാണ്, ഒരു ഗുഹയിലാണ്. എന്നും അദ്ദേഹം കരയും, ആ വിരഹത്തിൽ കരയും. അദ്ദേഹം നല്ല ഉദ്ദേശത്തിലാണല്ലേ തൻ്റെ ആ, ജീവഗോസ്വാമി ആരാണ്? രൂപ സനാതന ഗോസ്വാമിമാരുടെ ബന്ധം എന്താണ്? സഹോദരന്റെ പുത്രൻ. ആ സഹോദരന്റെ പുത്രൻ അല്ലെ? രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സഹോദരന്റെ പുത്രനാണ് ജീവഗോസ്വാമി. കൂടാതെ ജീവഗോസ്വാമിയുടെ ഗുരുക്കന്മാരാണ്. അപ്പൊ തന്റെ ഗുരുക്കന്മാർക്ക് ഇങ്ങനെ ഒരു തോൽവി സംഭവിച്ചു. അപ്പൊ അത് മാറ്റാനായിട്ടാണ് ഇദ്ദേഹം, അത് തെറ്റാണെന്ന് കാണിക്കാനാണ് അദ്ദേഹം ആ ഒരു വാഗ്ദാർത്ഥത്തിന് പോയത്. പക്ഷേ രൂപഗോസ്വാമി വഴക്ക് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒരുപാട് തപശ്ചര്യ ചെയ്ത് എല്ലാ ദിവസവും കരഞ്ഞ് കാമ്യവനത്തിൽ കഴിച്ചുകൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം സനാതന ഗോസ്വാമി വന്ന് ജീവഗോസ്വാമിയുടെ കാര്യങ്ങൾ, ഈ ഒരു അവസ്ഥ കണ്ടിട്ട് രൂപഗോസ്വാമിയുടെ അടുത്ത് പറയും, നീ ദയയല്ലേ കാണിക്കേണ്ടത്, ജീവേ ദയ അല്ലെ? ജീവേ ദയ, ജീവഗോസ്വാമിയോട് നീ ദയ കാണിക്കണം. ജീവഗോസ്വാമി യോട് നീ പൊറുക്കണമെന്ന് പറയും. ആ ഒരു അപേക്ഷ പ്രകാരം ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി കൊടുക്കുന്ന നിർദ്ദേശം, ആ നിർദ്ദേശങ്ങളാണ് നമ്മുടെ ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. ആ നിർദ്ദേശങ്ങൾ, ഈ 11 നിർദ്ദേശങ്ങൾ കൊടുക്കും. അതിൽ ആദ്യത്തെ നിർദ്ദേശം, ആദ്യത്തെ ശ്ലോകം ആർക്കെങ്കിലും അറിയോ? ഫസ്റ്റ് ശ്ലോകയിൽ എന്താ പറയാ? വാചോ വേഗം വാചോ വേഗം, അങ്ങനെയാണെന്ന് തുടങ്ങണേ അല്ലേ? വാചോ വേഗം, വാക്കിനെ നിയന്ത്രിക്കുക. അതാണ് ജീവഗോസ്വാമിക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ്. നീ ആദ്യം നിന്റെ വാക്ക്, കാരണം ജീവഗോസ്വാമി എന്താണ്, ആ തർക്കിക്കാൻ, വാഗ്വാദത്തിന് പോയല്ലേ. അപ്പൊ ഒരു ഭക്തൻ ആദ്യം വേണ്ട, ഫസ്റ്റ് നമ്മള് ഭക്തിയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വേണ്ട ആദ്യത്തെ കാര്യമാണ് വാക്കിനെ നിയന്ത്രിക്കുക. അപ്പൊ ആ ജീവഗോസ്വാമിക്ക് കൊടുക്കുന്ന നിർദ്ദേശം എന്നുള്ള രീതിയിൽ അദ്ദേഹം എഴുതിയതാണ്. പക്ഷെ ഈ ഉപദേശാമൃതം അദ്ദേഹത്തിന് മാത്രമല്ല അല്ലെ, അദ്ദേഹം ജീവഗോസ്വാമി എന്ന് പറഞ്ഞാൽ എത്ര ഉയർന്ന ഭക്തനാണ്. ആ ഭക്തന് കൊടുക്കേണ്ട നിർദ്ദേശമാണെങ്കിൽ ഇത് സാധാരണ ഭക്തിയിൽ വരാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്കെല്ലാം പ്രധാനപ്പെട്ട പുസ്തകമാണ്, നിർദ്ദേശങ്ങളാണ് ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. ഈ ഉപദേശാമൃതം, ഇതിനകത്ത് നമുക്ക് ബുക്കൊന്ന് നോക്കാം. പുസ്തകത്തില് ആമുഖമാണ് നോക്കുന്നത്. നമ്മൾ ആമുഖം മാത്രമേ എടുക്കണുള്ളൂ. ആ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ ഹരേ കൃഷ്ണ. മാതാജി. വായിച്ചോളൂ ഹരേ പ്രഭു. കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. ശ്രീല രൂപഗോസ്വാമിയുടെ നേതൃത്വത്തിന് കീഴിലാണ് കൃഷ്ണബോധ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. മിക്കവാറും എല്ലാ ഗൗഡീയ വൈഷ്ണവന്മാരും അഥവാ ബംഗാളി വൈഷ്ണവന്മാരും വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുടെ ആത്മീയ ഗുരുവായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികളാണ്. അതുകൊണ്ട് തന്നെ ശ്രീല നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടിയിട്ടുണ്ട്: രൂപ രഘുനാഥ പദേ ഹൈബേ ആകൂതി കബേ ഹാമ ഭുജ് ഹബ സേ യുഗള പ്രീതി. എന്നാണോ ഗോസ്വാമിമാരുടെ രചനകൾ മനസ്സിലാക്കുവാൻ എനിക്ക് താല്പര്യം ജനിക്കുന്നത്, അന്ന് ശ്രീ രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാകാനാവും. കൃഷ്ണ ശാസ്ത്രമെന്ന അനുഗ്രഹം മനുഷ്യ സമൂഹത്തിന് നൽകുവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചത്. ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളിൽ വെച്ച് സർവോത്തമമായത് ഗോപിമാരോട് ഒത്തുള്ള ലീലകളാണ്. ഗോപികമാരിൽ സർവശ്രേഷ്ഠയായ ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചത്. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം മനസ്സിലാക്കുകയും അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രീരൂപ സനാതന ഭട്ട രഘുനാഥ, ശ്രീജീവ ഗോപാല ഭട്ട ദാസ രഘുനാഥ് എന്നീ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ ഗൗരവപൂർവം പാലിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി. അപ്പൊ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്.
ഈ ഈ നരോത്തം ദാസ് താക്കൂർ രചിച്ച ആ, ആ, പാടിയിട്ടുള്ള ആ ഭജനില് പറയുന്നത്, എന്നാണോ ഗോസ്വാമിമാരുടെ രചനകൾ മനസ്സിലാക്കുവാൻ എനിക്ക് മനസ്സിലാക്കണം എന്ന് പറയുന്നില്ല, മനസ്സിലാക്കുവാൻ എനിക്ക് താല്പര്യം ജനിക്കുന്നത്, അല്ലെ? ആ വാക്ക് പ്രധാനമാണ്. ജസ്റ്റ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞില്ല, ആ ഒരു താല്പര്യമെങ്കിലും ജനിക്കണം. അത് ജനിക്കുന്നത് അന്ന് രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഗോസ്വാമികളുടെ രചന എനിക്ക് വായിക്കണം, എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റ് വേണം, അതിനുള്ള ഈഗർനെസ് വേണം. ആ ഈഗറാണ് നമ്മളുടെ ഭക്തിയിൽ ഉയർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ആ ഒരു താല്പര്യം. എനിക്കിത് പഠിക്കണം. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ മാതാജിമാരായിട്ട് സംസാരിക്കാൻ പറയും, എത്ര താല്പര്യത്തോടെയാണ് ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ഓരോരുത്തർ ഇരിക്കുന്നത്. എനിക്ക് പോലും ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ഇരിക്കാൻ ഞാൻ ഇപ്പൊ വിചാരിക്കും, അവസാനം വരെ ശ്രദ്ധയോടെ കേട്ട് ഇനി എന്താണ് പറയുന്നത്, ഇനി എന്താ വരുന്നതെന്ന് ആ ശ്രദ്ധിച്ചിരിക്കുന്ന ആ ഈഗർനെസ്, അതാണ് വേണ്ടത്. ആ ഈഗർനെസ്, ആ താല്പര്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയിൽ ഭഗവാന്റെ രാധാകൃഷ്ണ ലീലകൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ രൂപഗോസ്വാമിയുടെ രചനയാണല്ലേ വായിക്കുന്നത്. അപ്പൊ ഗോസ്വാമിമാരുടെ രചന വായിക്കാൻ എനിക്കുള്ള താല്പര്യം വരണം. ഈ ഒരു ഭജൻ ഗൗരംഗ ബോലിത്തെ ഹോബെ പുലക, ആ ഒരു ഭജനാണ് ഈ ആ ഭജനിലെ ഒരു ഭാഗമാണ് ഈ എഴുതിയിരിക്കുന്നത്. നരോത്തം ദാസ് താക്കൂർ രചിച്ച ആദ്യത്തെ ഭജനാണിത്. ആ ഭജനില് ആ താല്പര്യം ജനിക്കുന്നത്, അതാണ് പ്രധാനം. പിന്നീട് പറയുന്നത്, ഗോപിമാര് സർവശ്രേഷ്ഠയായ ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം മനസ്സിലാക്കുകയും അദ്ദേഹത്തിനെ അനുഗമിക്കുകയും ചെയ്യണമെങ്കിൽ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ ഗൗരവപൂർവം നമ്മൾ പാലിക്കണം. അപ്പൊ ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ പ്രധാനമാണ്. എല്ലാ ഗോസ്വാമിമാരുടെയും നേതാവായിരുന്നു ശ്രീല രൂപ ഗോസ്വാമി. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനായി അദ്ദേഹം ഞങ്ങൾക്ക് ഉപദേശാമൃതം നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകം എന്നറിയപ്പെടുന്ന 8 ശ്ലോകങ്ങൾ അവശേഷിപ്പിച്ചതുപോലെ രൂപ ഗോസ്വാമി നമുക്ക് ഉപദേശാമൃതം നൽകി. അങ്ങനെ നാം ശുദ്ധ വൈഷ്ണവരായി മാറും. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ ബുക്കില്? നേരത്തെ ആരായിരുന്നു? മാതാജി അല്ലേ? ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ മാതാജി. ശ്രീല രൂപ ഗോസ്വാമിയാണ് എല്ലാ ഗോസ്വാമിമാരുടെയും നേതൃത്വം വഹിച്ചിരുന്നത്. നാം ഏവരെയും ശരിയായ ദിശയിലേക്ക് നയിക്കുവാനാണ് അദ്ദേഹം ഉപദേശാമൃതം രചിച്ചത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഷ്ടശ്ലോകങ്ങൾ അടങ്ങിയ ശിക്ഷാഷ്ടകം പോലെ തന്നെ പരിശുദ്ധ വൈഷ്ണവരായി തീരുവാനുള്ള വഴി കൂടിയാണ് രൂപ ഗോസ്വാമിയുടെ ഉപദേശാമൃതം. അപ്പൊ ഉപദേശാമൃതം ഈ ഒരു ബുക്കിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ എന്തായി മാറാനാണ്? ഗോസ്വാമിമാരുടെ പദവിയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണെന്നല്ലേ മാതാജി? ഇവിടെ പറയുന്ന ഈ ഒരു വാക്കൊന്ന് ശ്രദ്ധിച്ചോ. പരിശുദ്ധ വൈഷ്ണവരായി തീരാനുള്ള വഴി ആണ് രൂപഗോസ്വാമിയുടെ ഉപദേശാമൃതം. പരിശുദ്ധ, വെറും വൈഷ്ണവരല്ല, പരിശുദ്ധ വൈഷ്ണവരാകുക. അതാണ് ഈ ഒരു ബുക്കിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ. നമ്മളെ പരിശുദ്ധ ഭക്തരാക്കി, വൈഷ്ണവരാക്കി മാറ്റുക എന്നുള്ളത്. അടുത്ത പാരഗ്രാഫ്, അടുത്ത വേറെ ആരെങ്കിലും ഒന്ന് വായിക്കുവോ? അടുത്ത പാരഗ്രാഫ്, എല്ലാ ആത്മീയ കർമ്മങ്ങളുടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാ ആത്മീയ കർമ്മങ്ങളുടെയും പ്രഥമ ധർമ്മം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കാത്ത പക്ഷം ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ സാധ്യമല്ല. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും തന്നെ തമോ രജോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടവരാണ്. രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച ഒരാൾ സത്വഗുണത്തിന്റെ തലത്തിലേക്ക് ഉയരണം. അങ്ങനെയാകിയാൽ മുന്നേറുവാനുള്ള മാർഗം ക്രമേണ വെളിവാകും.
ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും ഭൗതിക ലോകത്തിലുള്ള എല്ലാരും രജോ തമോ ഗുണത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ഗോസ്വാമിയുടെ നിർദ്ദേശം പാലിച്ച് നമ്മൾ ഏതിലേക്ക് ഉയരണം? സത്വഗുണത്തില് ഉയരണം. അപ്പൊ അതാണ് സ്റ്റാർട്ടിങ്. നമ്മൾ സത്വഗുണത്തിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ പോലും സാധിക്കും. മറ്റേതല്ല, അതിന് ഭക്തിയിൽ കയറുന്നതിന് മുമ്പുള്ള പല സ്റ്റെപ്സുകളാണ്. നമ്മുടെ എല്ലാം നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, അതെല്ലാം അതിന് മുമ്പുള്ള ഘട്ടമാണ്. അങ്ങനെ അത് നിയന്ത്രിച്ച് നമ്മൾ സത്വഗുണത്തിലെത്തണം. അപ്പം ആദ്യത്തെ ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ആ ഒരു നിർദ്ദേശമാണ് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. നമുക്ക് ഭക്തിയിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ രജോ തമോ ഗുണത്തിന് അപ്പുറമാകണം, സത്വഗുണത്തിലേക്ക് എങ്കിലും എത്തണം. സത്വഗുണം ആയ നന്മയുടെ വേദിയിലേക്ക് സ്വയം ഉയരണം. തുടർന്ന് അതിനുശേഷം സത്വഗുണത്തിൽ നിന്നാ പോരാ, അതിനുശേഷം എന്താണ്? നമ്മൾ അത് പുരോഗമിച്ച് ഭക്തിയിലേക്ക് ഉയർന്ന് ക്രമേണ നമ്മള് പരിശുദ്ധ ഭക്തിയിലേക്ക് എത്തണം. ഇനി അടുത്ത പാരഗ്രാഫില് പറയുന്നത് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ അനുയായി ഒരു തികഞ്ഞ ഗോസ്വാമി ആയിരിക്കണം. ഒരാൾ തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നെങ്കിൽ ഒരാൾക്ക് ഗോസ്വാമിയാകാൻ നിയന്ത്രിച്ചില്ലെങ്കിൽ ഗോസ്വാമിയാകാൻ കഴിയില്ല. അതിനു മുമ്പ് ഈ ഫസ്റ്റ് സെന്റൻസ് ഒന്ന് വായിക്കോ. ആ പാരഗ്രാഫിലെ ഫസ്റ്റ് സെന്റൻസ് ബുക്കില് അനുയായിയുടെ ഹരേ കൃഷ്ണ മാതാജി. അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗമനം ഉണ്ടാകുന്നത്. ഓക്കെ. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു സെന്റൻസ് ആണ് കേട്ടോ. അതൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെച്ചോ. നമ്മളുടെ പുരോഗതി എന്ന് പറയുന്നത് ഓരോരുത്തരുടെ നിലപാട്, ആറ്റിറ്റ്യൂഡ്. ഓരോ ഭക്തരും അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചായിരിക്കും നമുക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. അപ്പൊ ചില ആൾക്കാര് കൃഷ്ണാബോധത്തിൽ തുടക്കം വരുമ്പോൾ എനിക്കൊന്ന് സമാധാനം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞായിരിക്കും തുടക്കത്തിൽ വരുന്നത്. അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞ് നിന്നാൽ അവർക്ക് പുരോഗമനം ഉണ്ടാകില്ല. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് എനിക്കൊരു സന്തോഷം കിട്ടണം. കുറെ കഴിയുമ്പം അവർക്ക് എനിക്കും ഭക്തിയിലേക്ക് ഉയരണം, എന്താണ് ഭക്തന്മാർ ചെയ്യുന്നത്, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റൂ. അല്ലാതെ ഇപ്പൊ ഉള്ളതൊക്കെ മതി, ഇത്രയൊക്കെ പറ്റൂ, എന്നെ കൊണ്ട് ഇത്രയും മാലയൊക്കെ പറ്റൂ എന്ന് പറഞ്ഞു നിന്നാൽ നമുക്ക് പുരോഗതി ഉണ്ടാകില്ല അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ഒരു അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാബോധത്തിൽ പുരോഗമനം ഉണ്ടാകുന്നത്. പിന്നീട് പറയുന്നത് ഗോസ്വാമി. ഗോ എന്നാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾ. ഗോ എന്നാൽ ഇന്ദ്രിയം. സ്വാമി എന്ന് പറഞ്ഞാൽ സ്വാമി, യജമാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. അപ്പൊ സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്ത പക്ഷം ഒരാൾക്ക് ഗോസ്വാമിയാകാൻ സാധിക്കില്ല. അപ്പൊ ഗോസ്വാമി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സന്യാസി ആകണം. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ, ഏത് തലത്തിലാണോ നിൽക്കുന്നത്, ഏത് തലത്തിൽ നിന്നാലും നമ്മളുടെ മനസ്സിനെയും ഇന്ദ്രിയത്തെയും നിയന്ത്രിച്ചാൽ മതി. അങ്ങനെ നിയന്ത്രിക്കുന്നവന് ഗോസ്വാമിയാകാൻ സാധിക്കും. അത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഗോസ്വാമിയാകാൻ സാധിക്കില്ല. ഒരു ഗോസ്വാമിയും പരിശുദ്ധ ഭഗവത് ഭക്തനായി തീർന്ന് ജീവിതത്തിൽ കൈവരിക്കണമെങ്കിൽ ശ്രീല രൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള ഈ ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങൾ പാലിക്കണം. പിന്നെ രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള മറ്റ് പുസ്തകങ്ങളാണ് ഭക്തിരസാമൃത സിന്ധു, വിദഗ്ധമാധവം, ലളിതമാധവം തുടങ്ങിയ അനേകം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഒരു തുടക്കക്കാരനായ ഭക്തന് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശാമൃതത്തിലുള്ളതാണ്. ഈ നിർദ്ദേശങ്ങൾ നാം കണിശമായി പാലിക്കണം. അങ്ങനെയാകിൽ നമ്മുടെ ജീവിതം എളുപ്പത്തിൽ വിജയപൂർണമായിരിക്കും. ശ്രീല രൂപ ഗോസ്വാമി എല്ലാ ഗോസ്വാമികളുടെയും നേതാവായിരുന്നു. തങ്ങളുടെ പ്രവർത്തനങ്ങളെ നയിക്കാൻ അദ്ദേഹം ഞങ്ങൾക്ക് ഈ അധ്യാപനത്തിന്റെ ഉപദേശാമൃതം നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു, ചൈതന്യ എന്നറിയപ്പെടുന്ന 8 ശ്ലോകങ്ങൾ അവശേഷിപ്പിച്ചു. രൂപ ഗോസ്വാമി നമുക്ക് ഉപദേശാമൃതം നൽകി. അധ്യാപനത്തിന്റെ അമൃത് വളരെ മനോഹരമായി പുറത്തു വന്നിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതും എല്ലാ ഭക്തരും ഉടൻ വായിക്കേണ്ടതുമാണ്. സമീപഭാവിയിൽ ഞങ്ങൾ 2ാം സമാരംഭത്തിനായി ഭക്തിശാസ്ത്രി പരീക്ഷ അവതരിപ്പിക്കും. ഇത് ആവശ്യമായ പഠന പുസ്തകങ്ങളിൽ ഒന്നായിരിക്കും. കൃഷ്ണാബോധം എന്താണെന്ന് അത് വായിക്കുന്ന ആർക്കും പെട്ടെന്ന് മനസ്സിലാകും. ഇത് ശ്രീല പ്രഭുപാദർ
രാധാവല്ലഭയ്ക്ക് കൊടുത്ത ഒരു കത്തിനകത്ത് എഴുതിയതാണ്. അപ്പൊ അത്രയും ഈ ഉപദേശാമൃതത്തിന്റെ പ്രാധാന്യം പറയാണ്. ഈ ഒരു പുസ്തകം ഭക്തിശാസ്ത്രിയില് ഒരു പുസ്തകമായിട്ട് പരീക്ഷയില് ഈ ഒരു പുസ്തകം പഠിക്കണം എന്നുള്ളത് പറയാണ്. ഇനി നമ്മളുടെ ഈ അധ്യായത്തിലെ 11 ശ്ലോകങ്ങളുണ്ടല്ലോ. ഈ 11 ശ്ലോകങ്ങളും എന്തൊക്കെയാണ് തരുന്നതെന്നൊന്ന് നോട്ട് ചെയ്തോളൂ. ആദ്യത്തെ 2 ശ്ലോകങ്ങൾ, ശ്ലോകം 1ഉം 2ഉം ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളതാണ്. ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് 1ഉം 2ഉം പറയുന്നത്. ഇനി 3 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളതാണ്. 1ഉം 2ഉം ഭക്തിക്ക് പ്രതികൂലം, 3 തൊട്ട് 7 വരെയുള്ളത് ഭക്തിക്ക് അനുകൂലവും, 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ വ്രജത്തിൽ കയറി ആ വ്രജത്തിലെ പരിശുദ്ധ ഭക്തിയിൽ എത്തുന്ന, ആ പ്രേമ ഭക്തിയിൽ എത്തുന്നത് വരെയാണ് പറയുന്നത്. 8 മുതൽ 11 വരെയുള്ള ശ്ലോകം. ഓക്കെ. അപ്പൊ ഫസ്റ്റ് 2 ഈ സ്ലൈഡിൽ ഇല്ല കേട്ടോ, അല്ലാതെ പറയാണ്. ഫസ്റ്റ് 2 ഭക്തിക്ക് പ്രതികൂലം, 3 തൊട്ട് 7 വരെയുള്ളത് ഭക്തിക്ക് അനുകൂലം, 8 മുതൽ 11 വരെ ഉള്ളത് ഭക്തിയിലേക്ക് വ്രജത്തിൽ കയറുകയാണ്. അതായത് രാഗാനുഗ ഭക്തിയൊക്കെയാണ് 8. രാഗാനുഗ ഭക്തിയാണ്. പിന്നെ നമ്മള് ഭാവ, പ്രേമ, അങ്ങനെ പ്രേമ ഭക്തി വരെ എത്തുന്നതാണ് 8 തൊട്ട് 11 വരെ. ഓക്കെ. ഇനി മറ്റൊരു ക്ലാസിഫിക്കേഷൻ പറയാം. അടുത്ത ക്ലാസിഫിക്കേഷൻ ഒന്ന് എഴുതിക്കോളൂ. 1 തൊട്ട് 7 വരെ പറയുന്ന ശ്ലോകങ്ങള് വൈദി സാധനാ ഭക്തിയാണ്. 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ, 1 തൊട്ട് 7 വരെയുള്ള നിർദ്ദേശങ്ങള് രൂപഗോസ്വാമി തന്നത് വൈദി സാധനാ ഭക്തി. 8ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി. 8ാമത്തത് രാഗാനുഗ സാധനാ ഭക്തി. 9 തൊട്ട് 11 വരെയുള്ളത് ഭാവഭക്തി, പ്രേമഭക്തി. 9 തൊട്ട് 11 ഭാവഭക്തി, പ്രേമഭക്തി. ഓക്കെ. ഇനി ഒരു ക്ലാസിഫിക്കേഷനോടെ എഴുതിക്കോ. നമ്മളെ ഓരോ ശ്ലോകവും എങ്ങനെയാണ് 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങള് ശ്രദ്ധ. നമ്മളെ ഭക്തിയിലെ പല സ്റ്റേജസ് ഉണ്ടല്ലോ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. അതിൽ 1 തൊട്ട് 3 വരെയുള്ള ശ്ലോകങ്ങളാണ് ശ്രദ്ധ. 4 തൊട്ട് 6 വരെയുള്ളത് സാധുസംഗ. 4 തൊട്ട് 6 വരെ സാധുസംഗ. ഇനി 7ാമത്തെ ശ്ലോകം മാത്രമാണ് ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. ഈ 4 സ്റ്റേജും 7ാമത്തെ ശ്ലോകത്തിലാണ് വരുന്നത്. 1 തൊട്ട് 3 വരെ ശ്രദ്ധ, 4 തൊട്ട് 6 വരെ സാധുസംഗ, 7ാമത്തെ ശ്ലോകം ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. 8ാമത്തത് ആസക്തി. 8 ആസക്തി. 9 തൊട്ട് 11 വരെ ഉള്ളത് ഭാവ, പ്രേമ. ഓക്കെ. ഇനി നമുക്ക് ഈ കൃഷ്ണബോധം ഒരാളുടെ എന്താ മാതാജി? മാതാജി 7ാമത്തെ ഒരിക്കൽ കൂടെ ഒന്ന് പറയാം. 7ാമത്തത് ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി. 4 എണ്ണം ഉണ്ട്. ഓക്കെ. ഇനി നമുക്ക് ഈ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ക്ലാസ് നിർത്താം. കൃഷ്ണാവബോധത്തിൽ ഒരാളുടെ മനോഭാവത്തെ കുറിച്ച് ശ്രീല പ്രഭുപാദർ എന്താണ് പറഞ്ഞത്? നമ്മുടെ പറയുന്നുണ്ടല്ലോ, ഞാൻ അണ്ടർലൈൻ ചെയ്യാൻ പറഞ്ഞില്ലേ, അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാബോധത്തിന്റെ പുരോഗമനം. നിലപാടല്ലെങ്കിൽ അത് മനോഭാവം, മറ്റൊരു വാക്കാണ് മനോഭാവം. അപ്പൊ എന്താണ് ആ മനോഭാവം? എന്ത് മനോഭാവമാണ് ഒരു ഭക്തന് വേണ്ടത്? നമ്മുടെ പുരോഗതി വെട്ടാനായിട്ട് എന്ത് മനോഭാവം വേണം? അതിനെക്കുറിച്ച് പ്രഭുപാദർ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഞങ്ങൾ ഇതുവരെ എത്തിക്കഴിഞ്ഞു. നാം ഭൗതിക മൂല്യങ്ങളോട് പുറം തിരിഞ്ഞു. തല മൊട്ടയടിച്ചു, ധോത്തിയും തിലകവും ധരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മുഴുവൻ വഴിയും പോയി കൃഷ്ണനോട് പൂർണ്ണമായി കീഴടങ്ങിക്കൂടാ. അതിനെങ്കിലും ശ്രമിക്കണം. ഒരു വിദ്യാർത്ഥി ഉയർന്ന ഗ്രേഡിൽ ഒരു പരീക്ഷ പാസ്സാകാൻ ശ്രമിച്ചാൽ അയാൾക്ക് ഒരു പാസിംഗ് ഗ്രേഡെങ്കിലും ലഭിക്കുമെന്ന് ശ്രീല പ്രഭുപാദർ ഉദാഹരണം നൽകി. എന്നാൽ അവൻ ഒരു പാസ്സാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അവൻ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പൊ ഒരു കുട്ടി എക്സാമിന് പോകുമ്പോൾ എനിക്ക് നല്ല മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞു പോയാലും അവനൊരു പാസ് മാർക്കെങ്കിലും കിട്ടും. പക്ഷെ എങ്ങനെയും പാസ്സായാൽ മതി എന്ന് പറഞ്ഞു പോയാൽ അവൻ ചിലപ്പോൾ ഫെയിലാവും. അതുപോലെ നമ്മൾ ഭക്തിയിൽ എനിക്ക് ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞു പോയാൽ നമ്മൾ എങ്ങും എത്തില്ല. എനിക്ക് ആ പരമോന്നതത്തിലെത്തണം, പ്രേമഭക്തിയിലെത്തണം. നമ്മളുടെ ലക്ഷ്യം അതായിരിക്കണം. ആ ലക്ഷ്യത്തിലെത്തിയാലേ നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒരു തലത്തിലെത്താൻ സാധിക്കൂ. ആ മനോഭാവമാണ് പ്രഭുപാദർ ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോ തലയൊക്കെ മുട്ടയടിച്ചു, ധോത്തിയും തിലകമൊക്കെ ധരിച്ചു, 16 മാല ജപിക്കുന്നു, 4 യമനിയമങ്ങൾ പാലിക്കുന്നുണ്ട്, ഇത്രയും മതി എന്ന് പറഞ്ഞിരിക്കല്. ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ താഴോട്ട് പോകും. ഒരിക്കലും ഒരു സ്റ്റാഗ്നന്റ് ആയിട്ട് ഒരിടത്ത് നിൽക്കില്ല ഭക്തി. ഭക്തി ഉയർന്നാണ്, അല്ലെങ്കിൽ നമ്മൾ വല്ല അപരാധം ചെയ്താൽ താഴ്ന്ന് പോകും. ഒരിടത്ത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ഉയർന്ന് ചിന്തിക്കണം. എനിക്ക് ഇനിയും പുരോഗമിക്കണം, ഭക്തിയിൽ എനിക്ക് പുരോഗമിക്കണം, എനിക്ക് ആ പരമ ഏറ്റവും ഉയർന്ന പ്രേമഭക്തിയിൽ എത്തണം, ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാകണം, എൻ്റെ സ്വരൂപം എനിക്ക് അറിയണം. ആ ഒരു ആഗ്രഹം നമ്മളിൽ ഉണ്ടാകണം. അല്ലാതെ എനിക്കിത് മതി, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് ചിന്തിച്ചാൽ നമ്മൾ എങ്ങും എത്തില്ല എന്നാണ് പ്രഭുപാദർ ഇത് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞതാണ്. പലപ്പോഴും യുവ ബ്രഹ്മചാരികൾ ഭൗതിക ജീവിതത്തിന്റെ ഞെരുക്കത്തിൽ നിന്ന് പുതുമയുള്ളവരാണ്, ആവേശം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം അവർക്ക് ആ പുതുമ നഷ്ടപ്പെടാം. ശ്രീല പ്രഭുപാദർ അഭിപ്രായപ്പെട്ടു, കൃഷ്ണാബോധത്തിലെ തുടക്കക്കാർക്ക് അവരുടെ ശ്രമങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശ്രമിക്കാനുള്ള പ്രവണതയുണ്ട്. എന്നാൽ ആത്മീയമായി മുന്നേറാൻ നിങ്ങൾ ഈ പ്രലോഭനത്തെ ചെറുക്കുകയും നിങ്ങളുടെ പരിശ്രമവും ഭക്തിയും നിരന്തരം വർദ്ധിപ്പിക്കുകയും, അതാണ് നിരന്തരം വർദ്ധിപ്പിക്കണം. തുടക്കക്കാർക്ക് ഒരു ആവേശത്തിൽ ഭയങ്കരമായിട്ടൊക്കെ ഭക്തി ചെയ്യും, ഒരുപാട് സേവയൊക്കെ ചെയ്യും. കുറെ കഴിഞ്ഞാൽ അവരെ കാണത്ത പോലും ഇല്ല. അവരുടെ ആ ഒരു ആ തുടക്കത്തിലെ എന്തൂസിയാസം ഒക്കെ നഷ്ടപ്പെടും. അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? വീണ്ടും നമ്മളുടെ ആ പ്രലോഭനം, നമുക്കിത് മതിയാക്കി പോകുക എന്നുള്ള ആ പ്രലോഭനത്തെ ചെറുത്ത് നമ്മൾ പരിശ്രമിച്ച് നിരന്തരം നമ്മളുടെ ഭക്തിയിൽ ഉയരാനായിട്ട്, അത് വർദ്ധിപ്പിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. യുവ ബ്രഹ്മചാരികൾ സാധാരണയായി തുടക്കത്തിൽ കർശനമായി പരിശീലിക്കപ്പെടുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ ഭക്തി സേവനത്തിൽ അല്പം പക്വത പ്രാപിക്കുമ്പോൾ സമ്മർദ്ദം പലപ്പോഴും അയവുള്ളതാകാം. ആരും അവരെ കീഴടങ്ങാനോ ക്ഷേത്ര പരിപാടികൾ ശ്രദ്ധയോടെ പിന്തുടരാനോ പ്രേരിപ്പിക്കുന്നില്ല. ആ സമയത്ത് ഭക്തന് ആത്മീയ പുരോഗതി ഒരു പരിധി വരെ കൃഷ്ണാബോധ പ്രക്രിയയിൽ സ്വയം പ്രയോഗിക്കാനുള്ള സ്വന്തം ദൃഢനിശ്ചയത്തെ ആശ്രയിച്ചിരിക്കും. ഭക്തർ ആത്മീയമായി വളർന്നു വരേണ്ടത് ആവശ്യമാണ്. ഈ പ്രസ്ഥാനത്തിൽ തുടരാനും കൃഷ്ണാഭ്യാസത്തിന് തുടരാനും പ്രതിജ്ഞാബദ്ധരാണ്. ബോധം എന്തു തന്നെയായാലും ഒരു ഉയർന്ന ഭക്തനാവാൻ എപ്പോഴും പരിശ്രമിക്കുക. ഭക്തി സേവനത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം കൂടാതെ ദൈവസ്നേഹം നേടാൻ കഴിയില്ല. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ പുഷ് ചെയ്യാനായിട്ടൊരു നമുക്കൊരു മെന്റർ കാണും. അത് ചെയ്യണം, ഇത് ചെയ്യണം, സാധനം എന്തായി, വായിക്കുന്നുണ്ടോ. കുറച്ചൊരു പക്വതയിൽ എത്തുമ്പോൾ നമ്മളെ ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പോൾ അവിടെ എന്താണ് നമ്മളുടെ തന്നെ ആ ദൃഢനിശ്ചയം, ഉത്സാഹ, നിശ്ചയ, ധൈര്യം, അതായത് പറയുന്നത് ആ ദൃഢനിശ്ചയം, എനിക്ക് ഭക്തിയിൽ പുരോഗമിക്കണം. ആ ഒരു ദൃഢനിശ്ചയം, നമ്മളുടെ ദൃഢനിശ്ചയത്തെ ആശ്രയിക്കിയിരിക്കും ഇനിയുള്ള നമ്മളുടെ ഉയർച്ച. മറ്റേതാണെങ്കിൽ നമ്മളെ ഇങ്ങനെ പുഷ് ചെയ്ത്, ഇപ്പൊ തന്നെ നമുക്ക് ഈ ഗ്രൂപ്പിലിട്ടില്ലേ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ഇല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, അതൊരു പുഷിങ് ആണ്. അങ്ങനെയെങ്കിലും അവർ ചെയ്യട്ടെ. പക്ഷെ അവരൊരു അതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവരെ അങ്ങനെ പുഷ് ചെയ്യില്ല. പിന്നുള്ള പുരോഗമനം എന്തിനെ ആശ്രയിച്ചിരിക്കും? നമ്മുടെ ദൃഢനിശ്ചയത്തെ ആശ്രയിച്ചിരിക്കും. അപ്പൊ ഭക്തർ ആത്മീയമായി വളർന്നു വരേണ്ടത് ആവശ്യമാണ്. ഈ പ്രസ്ഥാനത്തിൽ തുടരാനും കൃഷ്ണാഭ്യാസം തുടരാനും പ്രതിജ്ഞാബദ്ധരാണ്. ഒരു ഉയർന്ന ഭക്തരാവാനായിട്ട് എപ്പോഴും നമ്മൾ പരിശ്രമിക്കുക. ആത്മാർത്ഥമായിട്ട്, ആ ആത്മാർത്ഥത,
അല്ലെ? ഭക്തി സേവനത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം കൂടാതെ ഭക്തി സേവനത്തിൽ നേടാൻ കഴിയില്ല. എളുപ്പമുള്ള ജീവിതവും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിൽ പൂർണ്ണത കൈവരിക്കുകയും ഒരുമിച്ച് പോകാൻ കഴിയില്ല, അല്ലെ? എനിക്ക് ഇവിടെയും സുഖം വേണം, അവിടെയും എനിക്ക് അങ്ങ് മുകളിലിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്ന പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കുന്നത് വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ കുറച്ച് സാക്രിഫൈസ് ഒക്കെ നമുക്ക് വേണ്ടി വരും ഭക്തിയിലേക്ക് ഉയരാനായിട്ട്. അപ്പൊ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിലെ പൂർണ്ണത കൈവരിക്കാൻ നമ്മൾ എളുപ്പമുള്ള ജീവിതം ഒരിക്കലും ആഗ്രഹിക്കരുത്. ഇതാണ് നമ്മളുടെ ആമുഖത്തിൽ പറയുന്നത്. ഇനി ആമുഖത്തില് ശ്രീല പ്രഭുപാദർ ഇത് സെപ്റ്റംബർ 20, 1975 അദ്ദേഹം ഇത് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. വിശ്വരൂപ മഹോത്സവത്തിനാണ് ശ്രീകൃഷ്ണ ബലരാമ ക്ഷേത്രം, രമൻ റേത്തി, വൃന്ദാവനം, ഇന്ത്യ. അവിടെ വെച്ചാണ് അദ്ദേഹം ഇത് എഴുതി ഇത് പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പം ശ്രീല പ്രഭുപാദര് തന്റെ ഭക്തരോട് പറയും, ആദ്യം പബ്ലിഷ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ 1,00,000 കോപ്പി ഇത് അടിക്കാൻ പറയും. അപ്പൊ ഭക്തര് ചോദിക്കും, ഞങ്ങളാകെ 5,000 പേരല്ലേ ഭക്തരുള്ളൂ, എന്തിനാണ് 1,00,000 കോപ്പി? അപ്പൊ അദ്ദേഹം പറയും, ഇത് ഭക്തരല്ലാത്തവര് വായിച്ചാൽ പോലും അവരുടെ ജീവിതവും നല്ലതായി മാറും. കാരണം ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ലെ? നമ്മളെ വാക്കിനെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ഇത് ഏതൊരു ഭക്തരല്ലാത്തവർക്കും വേണ്ടുന്നതാണ്. അതുകൊണ്ട് 1,00,000 കോപ്പീസ് അടിക്കാനായിട്ടാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. പിന്നെ ഇത് വിശ്വരൂപ മഹോത്സവം എന്ന് പറഞ്ഞാല്, വിശ്വരൂപ മഹോത്സവം എന്താണെന്നറിയോ? ഇല്ല മാതാജി, ഇല്ല. വിശ്വരൂപ മഹോത്സവം എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ സഹോദരനുണ്ടല്ലോ, മൂത്ത സഹോദരൻ വിശ്വരൂപ, അദ്ദേഹം സന്യാസം എടുത്ത ദിവസമാണ് വിശ്വരൂപ മഹോത്സവം എന്ന് പറയുന്നത്. കൂടാതെ ശ്രീല പ്രഭുപാദർ സന്യാസം എടുത്തത് ഈ ദിവസമാണ്. 1959 ശ്രീല പ്രഭുപാദർ സന്യാസം സ്വീകരിച്ചത്. അത് വിശ്വരൂപ മഹോത്സവം ആ ദിവസമാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. അപ്പൊ 1959 അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. അതിനുശേഷം 1975, ഒരു 16 വർഷങ്ങൾക്ക് ശേഷം അതേ ദിവസമാണ് നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ആ ദിവസമൊക്കെ നോക്കിയിട്ടാണ് പ്രഭുപാദർ എല്ലാം ചെയ്യുന്നത്. എപ്പോഴും നല്ല സമയം ഇതൊക്കെ നോക്കിയിട്ട് അദ്ദേഹം ചെയ്യും. ഹരേ കൃഷ്ണ. ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഇന്ന് എടുത്തത്. അപ്പൊ നാളെ നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാണ് കേട്ടോ. ഫസ്റ്റ് ശ്ലോകം. ഇതിൽ അവസാനത്തെ ശ്ലോകങ്ങൾ എന്ന് പറയുന്ന ഭാവഭക്തി, പ്രേമഭക്തി, ആസക്തി, അവിടെയൊക്കെ നമ്മൾ കുറച്ച് സമയം എടുക്കത്തുള്ളൂ. പക്ഷെ ആദ്യത്തെ ശ്ലോകത്തിനൊക്കെ നമ്മൾ കുറച്ച് സമയം എടുക്കും. വൈദ്യ സാധന ഭക്തിയാണ്. 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ വൈദ്യ സാധന ഭക്തി. അവിടെയായിരിക്കും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബാക്കിയൊക്കെ ഹയർ ലെവൽ ആയതുകൊണ്ട് നമ്മൾ അത് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ. ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. നമ്മളെ ഭക്തിരസാമൃത സിന്ധു പോലെ അത്ര പ്രയാസമുള്ളതല്ല. കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ അഡ്വാൻസ്ഡ് ആണ് ഭക്തിരസാമൃത സിന്ധു. ആ ഭക്തിരസാമൃത സിന്ധുവിൽ തന്നെ നമ്മൾ ആകെ കുറച്ച് ഭാഗമല്ലേ പഠിച്ചോളൂ. അതിന്റെ ബാക്കി ഭാഗം എന്ന് പറയുന്നത് അതിനേക്കാളും അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പഠിച്ചു. ഇനി നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കുമ്പോൾ പയ്യെ പയ്യെ നമ്മൾ അതും മനസ്സിലാക്കാൻ ഉള്ള അവസരങ്ങൾ വരും. ഇപ്പൊ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കുന്നതല്ലേ. അപ്പൊ അതൊരു പുഷിങ് ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പുഷിങ് ഒന്നും കാണത്തില്ല. നമ്മൾ സ്വയം എനിക്കിത് മനസ്സിലാക്കണം, ആ തലത്തിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് പറയുന്നത്. നമ്മൾ ആ ദൃഢനിശ്ചയത്തോടെ ആത്മാർത്ഥമായിട്ട് ഭക്തിയില് നമ്മളെ ലക്ഷ്യം എന്തായിരിക്കണം? പ്രഭുപാദർ ഉപദേശിച്ചത് എന്താണ്? നമ്മൾ എപ്പോഴും ലക്ഷ്യം ഉയർന്ന ലക്ഷ്യത്തിൽ വെക്കണം. അല്ലാതെ എനിക്ക് പാസ്സായാൽ മതി എന്ന് ലക്ഷ്യം ഇടരുത്. എനിക്ക് ഉയർന്ന ഗ്രേഡിൽ കിട്ടണം ആയിരിക്കണം ഒരു പഠിതാവ്, ഒരു വിദ്യാർത്ഥി ആഗ്രഹിക്കേണ്ടത്. എന്നാലേ പാസിംഗ് എങ്കിലും കിട്ടൂ. അതുപോലെ എനിക്ക് പ്രേമഭക്തി, ഈ ജന്മം തന്നെ എനിക്ക് ആ പരിശുദ്ധ ഭക്തി ലഭിക്കണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രയത്നിക്കുക.
അപ്പോഴേ നമുക്ക് കുറച്ചെങ്കിലും ആവത്തുള്ളൂ. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് നമുക്ക് അടുത്ത ജന്മത്തിൽ ബാക്കി ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ.